friends, welcome to Avi's Amazing World. ഇന്ന് നമുക്ക് ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് എന്നുള്ള ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസ് നോക്കാം. ആക്ടിവിറ്റി 1. Your Majesty, supper is ready. Ivan looked at the old servant in front of him. He could not believe his eyes. അപ്പോൾ നമ്മുടെ നൈറ്റിംഗേൾ വന്നു പറഞ്ഞു, അതാ ആ സെർവൻറ്റ് തന്നെയാണ് പണ്ടത്തെ നിൻ്റെ യജമാനൻ എന്നൊക്കെ ഇവാൻ രാജാവിനോട് പറഞ്ഞിട്ട് പറന്നു പോയതേ ഉള്ളൂ. അപ്പോഴാണ് പുറകെ വന്ന് നിന്ന് ആ സെർവൻറ്റ് ഇവാൻ രാജാവിനെ വിളിക്കുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ മനുഷ്യനായിരുന്നല്ലോ പണ്ടത്തെ എൻ്റെ യജമാനൻ എന്നോർത്തപ്പോൾ ഇവാൻ രാജാവിന് അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കൂടി കഴിഞ്ഞില്ല. ഇമാജിൻ ആൻഡ് റൈറ്റ് ദ കോൺവെർസേഷൻ ബിറ്റ്വീൻ ഇവാൻ ആൻഡ് ദ ഓൾഡ് മാൻ. നിങ്ങളപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, എന്തൊക്കെയായിരിക്കും ഇവാനും ഓൾഡ് മാനും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക. അതൊന്ന് ചിന്തിച്ചിട്ട് താഴെ എഴുതി നോക്കുക. ഇവാൻ, ഡിഡ് യു റിമെമ്പർ മീ? ഇവാൻ ചോദിക്കും, എന്നെ ഓർമ്മയുണ്ടോ? ഓൾഡ് മാൻ, മൈ ലോർഡ്, യു ആർ കിങ്, ഹൗ ക്യാൻ ഐ ഫർഗെറ്റ് യു? അപ്പോൾ ഓൾഡ് മാൻ പറയും, അയ്യോ താങ്കൾ ഞങ്ങളുടെ കിങ് അല്ലേ, ഞങ്ങളെങ്ങനെ മറക്കും, ഞാനെങ്ങനെ മറക്കും എൻ്റെ കിങ്ങിനെ? ഇവാൻ, നോ, ഡിഡ് യു റിമെമ്പർ എ സ്മോൾ ബോയ് ഹു വാസ് യുവർ സെർവൻറ്റ്? അതല്ല, പണ്ട് ഒരു കൊച്ചുകുട്ടിയെ ഓർമ്മയുണ്ടോ? നിങ്ങളുടെ സെർവൻ്റ് ആയിരുന്ന ഒരു കൊച്ചുകുട്ടി ഇവാനെ. ഓൾഡ് മാൻ, ആർ യു ദാറ്റ് സ്മോൾ ഇവാൻ? ഓ, അപ്പോൾ നീ ആ കുഞ്ഞിവാനായിരുന്നോ? എൻ്റെ ജോലിക്കാരനായി നിന്നിരുന്ന കുഞ്ഞിവാനായിരുന്നോ നീ? ഐ എം സോറി ഫോർ വാട്ട് ഐ ഹാഡ് ഡൺ ടു യു, പ്ലീസ് ഫോർഗീവ് മീ. ഞാൻ നിന്നോട് ചെയ്തതിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, എന്നോട് ദയവായി ക്ഷമിക്കണം. ഇവാൻ, ഇറ്റ്സ് ഓക്കെ, വാട്ട് എവർ ഈസ് അവർ ഫേറ്റ് വി ഹാവ് ടു റീച്ച് ദെയർ. ഇവാൻ പറയും, ഓക്കെ, അത് നമ്മുടെ വിധി, എന്തായാലും നമുക്ക് അവിടെ എത്തിച്ചേർന്നേ പറ്റൂ. ഇഫ് യു വുഡൻറ്റ് ഹാവ് അബൻഡൻഡ് മീ ഇൻ ദ സീ ഐ വുഡ് ഹാവ് നെവർ ബിക്കം എ കിങ്. താങ്കൾ എന്നെ ആ കടലിൽ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും രാജാവാകാൻ പറ്റില്ലായിരുന്നു. ആക്ടിവിറ്റി 2. വെൻ ഇവാൻ ബിക്കം ദ കിങ് ഹി ഡിസൈഡഡ് ടു പ്രൊട്ടക്ട് ദ ബേർഡ്. ഇവാൻ രാജാവായപ്പോൾ എല്ലാ പക്ഷികളെയും സംരക്ഷിക്കാൻ അദ്ദേഹം തീരുമാനമെടുത്തു. He understood that the birds became homeless because the people had cut down the trees. അദ്ദേഹത്തിന് മനസ്സിലായി ഈ പക്ഷികളൊക്കെ വീടില്ലാതെ വന്നത് മനുഷ്യർ അവരുടെ ട്രീസൊക്കെ വെട്ടി നശിപ്പിച്ചതുകൊണ്ടാണെന്ന്. ഇവാൻ ഓർഡേർഡ് ഹിസ് പീപ്പിൾ ടു സ്റ്റോപ്പ് കട്ടിംഗ് ട്രീസ് ആൻഡ് ആസ്ക് ദം ടു പേസ്റ്റ് പോസ്റ്റേഴ്സ് ഫോർ പ്രൊട്ടക്റ്റിംഗ് ട്രീസ്. ഇവാന് ജനങ്ങളോട് കൽപ്പിച്ചു, ഇനി നിങ്ങളാരും മരങ്ങൾ മുറിക്കരുത്, മരങ്ങൾ മുറിക്കാൻ പാടില്ല, മരങ്ങളെ സംരക്ഷിക്കണം എന്നുള്ള പോസ്റ്ററുകൾ ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു വെക്കാനും അദ്ദേഹം പറഞ്ഞു. ഹെൽപ്പ് ദം ഡിസൈൻ എ പോസ്റ്റർ ടു ഹൈലൈറ്റ് ദ നീഡ് ഫോർ പ്രൊട്ടക്റ്റിംഗ് ട്രീസ്. അപ്പോൾ നമുക്കും അതുപോലെ ട്രീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കാം. സേവ് ട്രീസ്, സേവ് ലൈവ്സ്. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളും ഒരു പോസ്റ്റർ തയ്യാറാക്കുക. ആക്ടിവിറ്റി 3. വെൻ ഇവാൻ ഓപ്പൺഡ് ഹിസ് ഐസ് ഹി വാസ് എലോൺ ഇൻ എ ബോട്ട്. ഇവാൻ കണ്ണു തുറന്നപ്പോൾ അദ്ദേഹം ബോട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. ഹി ലുക്ക്ഡ് അറൗണ്ട്. അദ്ദേഹം ചുറ്റും നോക്കി. ഹി കുഡ് ഓൺലി സീ ദ എൻലെസ് സീ അറൗണ്ട് ഹിം. അവന് ചുറ്റുമുള്ള കടലല്ലാതെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അവൻ്റെ യജമാനൻ അവനെ കപ്പലിൽ കയറ്റി എങ്ങോട്ടൊന്നില്ലാതെ വിട്ടില്ലേ. അപ്പോൾ അവൻ ബോധം കെട്ട് കിടക്കുമല്ലായിരുന്നോ? വാട്ട് കുഡ് ബി ദ തോട്ട്സ് ഓഫ് ഇവാൻ ദെൻ? അപ്പോൾ എന്തൊക്കെയായിരിക്കും ഇവാൻ ചിന്തിച്ചിട്ടുണ്ടാവുക? ഓ മൈ ഗോഡ്, വേർ ആം ഐ? എൻ്റെ ഈശ്വര, ഞാനിപ്പോൾ ഇത് എവിടെയാണ്? ഇസ് ഇറ്റ് മൈ ഡ്രീം? ഇതെൻ്റെ സ്വപ്നമാണോ? ഓൾ ഐ കുഡ് സീ ഈസ് ദ എൻലെസ് സീ. എനിക്ക് ആകെ കാണാൻ പറ്റുന്നത് ഈ നിലയില്ലാത്ത വെള്ളവും കടലും മാത്രമാണ്. വാട്ട് ഹാപ്പൻ ടു മീ? എനിക്ക് എന്താ സംഭവിച്ചത്? ഹൗ ഐ കെയിം ഹിയർ? ഞാൻ എങ്ങനെ ഇവിടെ എത്തി? ഓൾ ഐ കുഡ് റിമെമ്പർ ഈസ് ഡ്രിങ്കിങ് എ ജ്യൂസ് ദാറ്റ് ദ മെർച്ചൻ്റ് ഗീവ്. എനിക്ക് ആകെ ഓർമ്മയുള്ളത് ആ മെർച്ചൻ്റ് തന്ന ഒരു ജ്യൂസ് കുടിച്ചതാണ്. മൈ ബി ഹീസ് അഫ്രൈഡ് ഓഫ് വാട്ട് ദ നൈറ്റിംഗേൾ സെഡ്. ഒരു പക്ഷേ അദ്ദേഹം അന്ന് നൈറ്റിംഗേൾ പറഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് പേടിച്ചിട്ടായിരിക്കും എന്നെ ഇങ്ങനെ നാട് കടത്തിയത്. ഹൗ ക്യാൻ ഐ സേവ് മൈ സെൽഫ്? എങ്ങനെയാണ് എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനാവുക? ഇതൊക്കെ ആയിരിക്കുമല്ലേ ഇവാൻ അപ്പോൾ ചിന്തിച്ചത്. ആക്ടിവിറ്റി 4. മാച്ച് ദ പിക്ചേഴ്സ് വിത്ത് കറസ്പോണ്ടിങ് വേർഡ്സ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ കോളത്തിൽ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ കുറച്ച് വേർഡ്സ് തന്നിട്ടുണ്ട്. ആ പിക്ചറിന് ചേരുന്ന വേർഡ്സിനോട് കൂടി നമുക്കൊന്ന് മാച്ച് ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ സണ്ണി, സെക്കൻഡ് റെയിനി, തേർഡ് ക്ലൗഡി ആൻഡ് ദ ലാസ്റ്റ് ഇസ് ഫോഗി. റീഡ് ദ ഫോളോയിങ് സ്റ്റോറി വിത്ത് ദ ഹെൽപ്പ് ഓഫ് പിക്ചേഴ്സ് ഗിവൺ. താഴെ തന്നിരിക്കുന്ന സ്റ്റോറി വായിക്കുക പിക്ചേഴ്സിൻ്റെ ഹെൽപ്പോടുകൂടി. ഇറ്റ് വാസ് എ സണ്ണി ആഫ്റ്റർനൂൺ. നല്ല വെയിലുള്ള ഒരു ഉച്ച സമയമായിരുന്നു. ഇവാൻ വോക്ക് അപ്പ് ഫ്രം ഹിസ് ബെഡ് ആഫ്റ്റർ എ സ്ലീപ്പ്. ഇവാൻ ഒരു ഉറക്കം കഴിഞ്ഞ് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്നു.
ദ merchant വാസ് നോട്ട് ഇൻ ദ ഹൗസ്. മെർച്ചൻ്റ് വീട്ടിലുണ്ടായിരുന്നില്ല. ഇവാൻ വാക്ക് ടു ദ ഫോറസ്റ്റ്. ഇവാൻ കാട്ടിലേക്ക് നടന്നു. ഹി റീച്ച് ദെയർ ആൻഡ് സ്റ്റൂഡ് അണ്ടർ എ ട്രീ. അവൻ അവിടെ എത്തി ഒരു വലിയ മരത്തിൻ്റെ ചോട്ടിൽ നിന്നു. 2 birds were sitting on a branch. 2 പക്ഷികൾ മരത്തിൻ്റെ ഒരു ചില്ലയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ദെൻ ദ സ്കൈ ബിക്കെയിം ക്ലൗഡി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൈ ആകെ ഇരുണ്ടുകൂടി. ഇറ്റ് ബിഗാൻ ടു റെയിൻ. മഴ പെയ്യാൻ തുടങ്ങി. വാട്ട് എ റെയിനി ഡേ ദിസ് ഈസ്. ടുഡേ ഐ കാൺട്ട് കളക്ട് ഫൈർവുഡ്. അപ്പോൾ ഇവാനോർത്ത് എന്തൊരു മഴയുള്ള ദിവസമാണ്, എനിക്കിന്ന് വിറകൊന്നും ശേഖരിക്കാൻ പറ്റില്ല. ഹി സെഡ് ടു ഹിംസെൽഫ്. അവനോട് തന്നെ പറഞ്ഞു. ആസ് ഹി വാക്ക്ഡ് ബാക്ക് ഹോം ഇറ്റ് ബിക്കെയിം ഫോഗി. അവൻ തിരിച്ച് വീട്ടിലേക്ക് നടന്നപ്പോഴത്തേക്കും അഗെയിൻ അതൊരു ഫോഗി ആയിട്ട് മാറി ക്ലൈമറ്റ്. നൗ റൈറ്റ് എ സ്റ്റോറി ഓഫ് യുവർ ഓൺ. യു മേ യൂസ് പിക്ചേഴ്സ് ഫോർ വേർഡ്സ് വെർ ആർ നെസസറി. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കഥ എഴുതാം, എന്നിട്ട് ഇതുപോലെ വാക്കുകൾക്ക് പകരം പിക്ചേഴ്സ് കൊടുക്കുക. ചെയ്ത് നോക്കൂ കേട്ടോ. ലുക്ക് അറ്റ് ദ ബേർഡ് ഇൻ ദ പിക്ചർ. താഴെ കൊടുത്തുന്ന പിക്ചറിൽ ബേർഡിനെ നോക്കൂ. റീഡ് ആൻഡ് ഐഡൻറ്റിഫൈ ദ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ദ ബേർഡ്. ബേർഡിൻ്റെ ഓരോ ശരീരഭാഗങ്ങൾ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് നോക്കുക. എന്തൊക്കെയാണ്? ഐ, ബീക്ക്, ടോഴ്സോ. ടോഴ്സോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരീരമാണ്. ലെഗ് ഓഫ് ഫുഡ്, ടെയിൽ, വിങ്സ് ചിറകുകൾ, ഹെഡ്, തല. ബാക്കിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. നൗ കളർ ദ ബേർഡ് ആസ് പെർ ദ ഇൻസ്ട്രക്ഷൻസ് ഗിവൺ ബിലോ. അപ്പോൾ ഈ താഴെ കൊടുത്തേക്കുന്ന പിക്ചറിലുള്ള ബേർഡിന് കളർ കൊടുക്കണം. എങ്ങനെ കൊടുക്കണം? അതിൻ്റെ ബീക്കിന് റെഡ് കളറ്, വിങ്സിന് ചിറകുകൾക്ക് ബ്ലൂ, ഫീറ്റിന് ബ്ലാക്ക്, ടെയിലിന് യെല്ലോ, ഹെഡിന് ബ്രൗൺ, ടോഴ്സോ ബോഡിക്ക് ഗ്രീൻ, ഐസിന് ബ്ലാക്ക് കൊടുത്തു നോക്കൂ കേട്ടോ. ആക്ടിവിറ്റി 6. റൈറ്റ് ഡൗൺ സം സെൻറ്റൻസസ് ബിഗിനിങ് വിത്ത് ഓൾ ഓർ സം. ഓൾ എന്നോ സം എന്നോ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസ് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. 1 is done for you. അതിലൊരെണ്ണം ചെയ്തു തന്നിട്ടുണ്ട്. വിങ്സ്. ഓൾ ബേർഡ്സ് ഹാവ് വിങ്സ്. എല്ലാ പക്ഷികൾക്കും ചിറകുണ്ട്. ബീക്ക്. ബീക്സ്. ഓൾ ബേർഡ്സ് ഹാവ് ബീക്സ്. എല്ലാ കിളികൾക്കും ചുണ്ടുണ്ടല്ലോ. വെബ്ഡ് ഫീറ്റ്. താറാവിൻ്റെ പോലത്തെ കാലുകളിലാണ് വെബ്ഡ് ഫീറ്റ് എന്ന് പറയുന്നത്. എല്ലാ പക്ഷികൾക്കും വെബ്ഡ് ഫീറ്റ് അല്ലല്ലോ. സം ബേർഡ്സ് ഹാവ് വെബ്ഡ് ഫീറ്റ്. ഫെദേഴ്സ്. തൂവലുകൾ. എല്ലാ പക്ഷികൾക്കും തൂവലുണ്ടല്ലോ. ഓൾ ബേർഡ്സ് ഹാവ് ഫെദേഴ്സ്. ടാലോൺസ്. ടാലോൺസ് എന്ന് പറഞ്ഞാൽ ഈ റാഞ്ചുന്ന പക്ഷികളുടെ കൂർത്ത നഖങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ പക്ഷികൾക്കും അതില്ല. സം ബേർഡ്സ് ഹാവ് ടാലോൺസ്. ആക്ടിവിറ്റി 7. One day the merchant sent Ivan to the forest to fetch firewood. ഒരു ദിവസം ആ വ്യാപാരി ഇവാനെ കുറച്ച് വിറക് ശേഖരിക്കാൻ കാട്ടിലേക്ക് വിട്ടു. സൂൺ ദ വിൻഡ് റോസ്. പെട്ടെന്ന് കാറ്റടിച്ചു. ദ സ്കൈ ബിക്കെയിം ക്ലൗഡഡ്. ആകാശം നിറയെ മഴമേഘങ്ങൾ വന്ന് നിറഞ്ഞു. ദ ലൈറ്റ്നിങ് ഫ്ലാഷ്ഡ്. മിന്നലടിച്ചു. ദ തണ്ടർ റോഡ് ലൗഡ്ലി ആൻഡ് ദെൻ ദ റെയിൻ ഫെൽ ഹെവിലി. ഇടിവെട്ടി മഴ പെയ്തു. ക്യാൻ യു ഡിസ്ക്രൈബ് ദ സീൻ ഇൻ യുവർ ഓൺ വേർഡ്സ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ വാക്കിൽ എങ്ങനെയായിരിക്കും ഇവാൻ അത് എക്സ്പീരിയൻസ് ചെയ്തെന്ന് എഴുതാൻ അറിയാമോ? എഴുതി നോക്കാം. It was an afternoon when the merchant sent me to forest to fetch firewood. I was walking through the thick, tall grasses in search of firewood. Suddenly, the sky was covered with rainy clouds. Wind started blowing. I ran to the shade of a big tree. A ray of lightning struck at my face. I sat down under the tree. The sound of thunder shook the trees so that the birds in the trees flew away. After a while, the rain stopped and I went back to home. Activity 8. I wish I could understand the language of birds. This was one of Ivan's dream. ഇവാൻ്റെ സ്വപ്നമായിരുന്നു അവന് പക്ഷികളുടെ ഭാഷയൊന്ന് മനസ്സിലാക്കണമെന്ന്. ഡു യു ഹാവ് സച്ച് ഡ്രീംസ്? റൈറ്റ് ഡൗൺ യുവർ ഡ്രീംസ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടോ? അത് നിങ്ങൾ എഴുതുക. ഐ വിഷ് ഐ കുഡ് ഹാവ് എ കാർ. ഐ വിഷ് ഐ കുഡ് ഹാവ് എ എയ്റോപ്ലെയിൻ. ഐ വിഷ് ഐ കുഡ് ഹാവ് എ സിൻഡ്രല്ല. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്വപ്നങ്ങൾ നിങ്ങൾക്കിവിടെ എഴുതാം. ആക്ടിവിറ്റി 9. One lovely night, Ivan the king was walking through his balcony. ഒരു ദിവസം രാത്രിയിൽ കിങ് ഇവാൻ അദ്ദേഹത്തിൻ്റെ ബാൽക്കണി കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. There were many stars in the sky. ആകാശത്തപ്പോൾ ഒരുപാട് നക്ഷത്രങ്ങളുണ്ടായിരുന്നു. The full moon seemed to smile at him. അന്ന് പൂർണ്ണ ചന്ദ്രനുള്ള ദിവസമായിരുന്നു. അദ്ദേഹത്തിന് തോന്നി ആ ചന്ദ്രൻ കിങ് ഇവാനെ നോക്കി ചിരിക്കുകയാണെന്ന്. He then remembered his friend the nightingale. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് നൈറ്റിംഗേളിനെ ഓർമ്മിച്ചു. ഇവാൻ began to sing a song. എന്നിട്ട് ഇവാൻ ഒരു പാട്ട് പാടി.
I have a little friend. She is a lovely nightingale. Her beak is blue and wings are green. She can sing so sweet. അദ്ദേഹം നൈറ്റിംഗേളിനെ പറ്റി ഒരു 2 വരി പാട്ട് പാടി. ഡു യു ഹാവ് എ പെറ്റ്? നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും പെറ്റ് ഉണ്ടോ? കമ്പൈൽ എ സോങ് അബൌട്ട് ഇറ്റ്. അതിനെപ്പറ്റി ഒരു സോങ് എഴുതുക. I have a little fish. Her name is Tito. She is an angel with a blue long tail. ഇനി നിങ്ങളുടെ പെറ്റിനെ പറ്റി നിങ്ങൾ ഒരു കവിത എഴുതുക. ആക്ടിവിറ്റി 10. Who am I? ഞാൻ ആരാണെന്ന് പറയണം. I can dance well. My feathers are beautiful. I have a beautiful crown. എനിക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ അറിയാം. എൻ്റെ ഫെദേഴ്സ് തൂവലുകളൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. എനിക്കൊരു നല്ല കിരീടമുണ്ട്. ആരാണ്? Peacock. I have large round eyes. I can see only at night. My name is a 3-letter word. എനിക്ക് വലിയ കണ്ണുകളുണ്ട്. എനിക്ക് രാത്രി മാത്രമേ കാണാൻ പറ്റുള്ളൂ. എൻ്റെ പേരിൽ ആകെ 3 ലെറ്റേഴ്സ് ഉള്ളൂ. ഏത് ബേർഡാണിത്? Owl. I am green in color. My beak is red. People like to hear me speak. ഞാൻ പച്ച കളറിലാണ്. എൻ്റെ ചുണ്ട് മാത്രം ചുവപ്പാണ്. ആ നാട്ടുകാർക്ക് ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏത് ബേർഡാണ്? Parrot. I sing sweetly. I lay eggs in crow's nest. I like to eat mango leaves. ഞാൻ നല്ല മധുരമായി പാട്ട് പാടും. ഞാൻ കാക്കയുടെ കൂട്ടിലാണ് മുട്ടയിടുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മാവിൻ്റെ ഇലയാണ്. ഏതാണെന്നറിയോ? കുയിൽ. കുക്കു. I am a domestic bird. I can swim well. I have webbed feet. ഞാനൊരു വീട്ടിൽ വളർത്തുന്ന പക്ഷിയാണ്. എനിക്ക് നന്നായിട്ട് നീന്താനറിയാം. എൻ്റെ കാലിൽ വെബ്ഡ് ഫീറ്റാണ്. ഏതാണ്? ഡക്ക്. I am a big bird, but I can't fly very high. I live in Antarctica. Penguin. I have a long beak. I can stand on one leg. You can see me near ponds. എനിക്ക് ഒറ്റ കാലിൽ നിൽക്കാൻ പറ്റും. എനിക്ക് വലിയ നീണ്ട ചുണ്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കുളങ്ങളുടെ കരയിൽ കാണാം. എന്താണ്? ക്രെയിൻ. കൊക്ക് അല്ലേ? Now try to make riddles about some other birds you know. ചില ബേർഡ്സിനെ പറ്റിയിട്ടുള്ള കുറച്ച് റിഡിൽസ് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. റിഡിൽസ് എന്ന് വെച്ചാൽ കടങ്കഥകൾ. അപ്പോൾ ഏതെങ്കിലും ബേർഡ്സിനെ പറ്റി നിങ്ങൾക്കറിയാവുന്ന കടങ്കഥകൾ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി പറയാം. അതായത് ഇപ്പം I am black in color. I will come to your home daily. I used to clear all the waste from your home. ഏത് ബേർഡാ അത്? ക്രോ. അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് റിഡിൽസ് എഴുതി അവിടെ ചേർക്കുക. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസ് തീരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്.